8 ഗ്രാം മുതൽ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ കേരള ആഭരണങ്ങൾ 2.90% പണിക്കൂലിയിൽ നിങ്ങൾക്ക് സ്വന്തമാണ്. പവൻ ഗോൾഡ് തിരൂർ. പ്രോട്ടോകോൾ അനുസരിച്ചാണ് ഈ വൈസ് ചാൻസലർ മലയാളം സർവകലാശാലയിൽ സംഘടിപ്പിച്ച ചടങ്ങിൽ എഴുത്തച്ഛന്റെ ഛായാചിത്രം അനാച്ഛാദനം ചെയ്തതെന്ന് CPM. അതേസമയം ജനപ്രതിനിധികളെ അവഗണിക്കുന്ന നിലപാടുകളോട് യോജിപ്പില്ലെന്നും CPM നേതാക്കൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. മലയാളം സർവകലാശാലയിൽ എഴുത്തച്ഛന്റെ ഛായാചിത്രം അനാച്ഛാദന ചടങ്ങിൽ MLA അവഗണിച്ചതിൽ പ്രതിഷേധിച്ച് UDF തിരൂർ മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ സർവകലാശാലയ്ക്കു മുന്നിൽ കഴിഞ്ഞ ദിവസം പ്രതിഷേധ കൂട്ടം സംഘടിപ്പിച്ചിരുന്നു. തൊട്ടു പിന്നാലെയാണ് CPM നേതാക്കൾ പ്രതികരണവുമായി രംഗത്ത് വന്നത്. വൈസ് ചാൻസലർ പ്രോട്ടോകോൾ ലംഘനം നടത്തിയിട്ടില്ല, ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ പരിശോധനകൾ നടത്തി വരികയാണ്. അതേസമയം ജനപ്രതിനിധികളെ അവഗണിക്കുന്ന നിലപാടുകളോട് യോജിപ്പില്ലെന്നും CPM ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ഇ ജയൻ പറഞ്ഞു. െ സംബന്ധിച്ചിടത്തോളം ഒരാശയക്കുഴപ്പമില്ല. മലയാളം സർവകലാശാല തന്നെ അതിന്റെ പത്രക്കുറിപ്പിലൂടെ അത് വ്യക്തമാക്കിയിട്ടുണ്ട്. പ്രോട്ടോകോൾ ലംഘനം ഉണ്ടായിട്ടില്ല. നിലവിലുള്ള പ്രോട്ടോകോൾ അനുസരിച്ച് തന്നെയാണ് കാര്യങ്ങൾ ചെയ്തു പോയിട്ടുള്ളത്. ആ പ്രോട്ടോകോൾ അനുസരിച്ച് ചെയ്യുമ്പോൾ ചിലപ്പോൾ അതിൽ ബുദ്ധിമുട്ട് മറ്റു ചിലർക്ക് ഉണ്ടായിട്ടുണ്ടാവും. അതിന് മലയാള സർവകലാശാലയെ കുറ്റപ്പെടുത്തരുത്. മലയാള സർവകലാശാല ഒരു സ്ഥാപനമല്ല, അതിന് അതിൻ്റെതായ പ്രോട്ടോകോളുണ്ട്, വ്യവസ്ഥകളുണ്ട്, അതനുസരിച്ചേ ചെയ്തിട്ടുള്ളൂ. അത് പത്രക്കുറിപ്പിലൂടെ വ്യക്തമാക്കിയിട്ടുണ്ട്. ഞാൻ പറഞ്ഞാൽ അതിന് മറ്റു വല്ല ഉദ്ദേശങ്ങളും ഇത് പ്രചരിപ്പിക്കുന്ന ആളുകൾക്കുണ്ടെങ്കിൽ അതിന് നമുക്കൊന്നും ചെയ്യാനില്ല. സർവകലാശാല ഈ വിവാദം ഉണ്ടായപ്പോൾ ഞങ്ങൾ അന്വേഷിച്ചു. ഞങ്ങൾക്ക് ജനപ്രതിനിധികളെ ആരെങ്കിലും അപമാനിക്കുന്നതോട് യോജിക്കുന്ന ആളുകളല്ല. വടം ന്യൂസ് തിരൂർ. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. ഫാമിലി വെഡിങ് സെന്റർ.